ഹായ് ഫ്രണ്ട്സ്, ഞാൻ അന്നമ്മ സജു, റെയിൻഡ്രോപ്സ് കളക്ഷൻസ് കൊല്ലം. ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു 5 ടൈപ്പ് ഓഫ് ചുരിദാർ മെറ്റീരിയൽസ് ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എല്ലാം നല്ല ഡിഫറൻ്റ് ആയിട്ടുള്ള നല്ല കളർ ടോണിൽ വരുന്ന മെറ്റീരിയൽസ് ആണ് എല്ലാം കാണിക്കുന്നത്. ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഏവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. പരമാവധി ഈ വീഡിയോസ് ഷെയർ ചെയ്ത് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുക. ഇനി നമുക്ക് മെറ്റീരിയൽസ് കാണാം. നമ്മൾ ആദ്യം പരിചയപ്പെടുന്നത് സൂപ്പർ നെറ്റിൽ വരുന്നൊരു മെറ്റീരിയലാണ്. ഒരു ചിക്കു കളർ വരുന്ന മെറ്റീരിയലാണ്. 2.5 മീറ്റർ ലെങ്ത് വരുന്ന പീസാണ്. അതിൻ്റെ യോക്കിൽ മിഷൻ എംബ്രോയ്ഡറി ചെയ്ത് ഹൈലൈറ്റ് ചെയ്തൊരു പീസാണ്. ഇതിനകത്ത് ക്രോസ് സ്റ്റിച്ചിലാണ് വർക്ക് ചെയ്തേക്കുന്നത്, ക്രോസ് സ്റ്റിച്ച് വർക്കാണ്. പിന്നെ ലീഫ് ഡിസൈനും ഫ്ലവർ ഡിസൈനും ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട ഈ സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഓൾ ഓവർ ഈ ഡിസൈൻ തന്നെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ബോട്ടം ചിക്കു കളറിൽ വരുന്ന സെമി സിൽക്ക് ഫാബ്രിക്കാണ്. ഇതിൻ്റെ കൂടെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ഓൾ ഓവർ ലുക്ക് ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രൈസ് 1280, 1280. ഇനി നമ്മൾ അടുത്ത പരിചയപ്പെടുന്ന മെറ്റീരിയൽ ഒരു സെമി സോഫ്റ്റ് സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല വൈൻ റെഡ് കളറിൽ വരുന്ന മെറ്റീരിയലാണ്. 2.5 മീറ്റർ ലെങ്ത് ഉള്ള മെറ്റീരിയലായത്. നല്ല വിട്ടുമുണ്ട്. ഇതിനകത്ത് ഹാൻഡ് എംബ്രോയ്ഡറി ആണ് ചെയ്തേക്കുന്നത്. ഒരു പിങ്ക് കളറിൻ്റെ ഹാൻഡ് എംബ്രോയ്ഡറി, മിഷൻ എംബ്രോയ്ഡറി ഹാൻഡ് എംബ്രോയ്ഡറി ആണ് ഫുൾ ചെയ്തേക്കുന്നത്. അതിനകത്ത് ഷുഗർ ബീഡ്സും ഫ്രഞ്ച് നോട്ട്സും കൊണ്ടത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട ഓർഗൻസ ദുപ്പട്ടയാണ്. ദുപ്പട്ട ഒരു 2.4 മീറ്റർ ലെങ്ത് വരുന്നതാണ്. അതിൻ്റെ രണ്ട് സൈഡിലും മിഷൻ എംബ്രോയ്ഡറി ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓൾ ഓവർ ക്രോസ് സ്റ്റിച്ച് ഡിസൈനാണ് വന്നേക്കുന്നത്. ചെറിയ കാണാമല്ലേ. ഇതിൻ്റെ ബോട്ടം ഒരു കോട്ടൻ്റെ ബോട്ടമാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രൈസ് 1640, 1640. ഇനി അടുത്ത മെറ്റീരിയൽ സെമി സിൽക്കിൽ വരുന്ന സെമി ടസർ സിൽക്ക് പോലെ വരുന്ന മെറ്റീരിയലാണ്. നല്ല മെറൂൺ കളറുള്ള മെറ്റീരിയലാണ്. ടോപ്പിൻ്റെ ലെങ്ത് ഒരു 2.5 മീറ്റർ ലെങ്ത് വരുന്ന ടോപ്പാണ്. അതിൻ്റെ നെക്ക് ഹാൻഡ് വർക്ക് കൊണ്ട് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഹാൻഡ് വർക്കാണ്. ത്രെഡും ഷുഗർ ബീഡ്സും ചെറിയ ബീഡ്സും ഒക്കെ കൊടുത്ത് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട ഓർഗൻസയിൽ വരുന്ന ദുപ്പട്ടയാണ്. അതിൻ്റെ രണ്ട് സൈഡിൽ ക്രോഷ്യോ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓൾ ഓവർ മിഷൻ എംബ്രോയ്ഡറി ചെയ്ത് മനോഹരമാക്കിയൊരു ദുപ്പട്ടയാണ് ഇതിൻ്റെത്. ഫുള്ളും ഡിസൈൻ ചെയ്ത നല്ലൊരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ ബോട്ടം സെയിം ടോണിൽ തന്നെ വരുന്ന സിൽക്ക് മെറ്റീരിയൽ വരുന്നതാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് 1190, 1190. ഇനി നമ്മൾ കാണുന്നത് ഇപ്പോൾ കണ്ട മെറ്റീരിയലിൻ്റെ തന്നെ ഒരു നേവി ബ്ലൂ, ഡാർക്ക് ബ്ലൂ വരുന്ന ഷെയ്ഡാണ്. 2.5 മീറ്റർ ലെങ്ത് വരുന്ന മെറ്റീരിയലാണ്. ഹാൻഡ് എംബ്രോയ്ഡറിയാണ് ചെയ്തേക്കുന്നത്. ഷുഗർ ബീഡ്സും ചെറിയ ബീഡ്സും ത്രെഡും ഒക്കെ വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട നേവി ബ്ലൂവിൽ വരുന്ന ഓർഗൻസയുടെ ദുപ്പട്ടയാണ്.
ഇതിൻ്റെ രണ്ട് സൈഡിലും ക്രോഷ്യോ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, എൻഡിൽ രണ്ടും. ഓൾ ഓവർ മെഷീൻ എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബോട്ടം നേവി ബ്ലൂവിൽ വരുന്ന സിൽക്ക് ബോട്ടമാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് 1190, 1190. ഇനി അതിൻ്റെ അടുത്ത ഷെയ്ഡ് ഗ്രേപ്സ് കളർ വരുന്നതാണ്. ഒരു 2.5 മീറ്റർ ലെങ്ത് വരുന്ന ടോപ്പാണ്. ഇതിൻ്റെ നെക്കിൽ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. ഒരു ഡാർക്ക് മെറൂണും ഒരു ലൈറ്റ് മെറൂണുമായിട്ട് ഫ്ലവർ ഡിസൈനിലും ചെറിയ ലീഫ് ഡിസൈനിലുമൊക്കെ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്ത ടോപ്പായത്. ഇതിൻ്റെ ദുപ്പട്ട ഈ സെയിം ടോണിൽ തന്നെ വരുന്ന ഓർഗൻസാടെ ദുപ്പട്ടയാണ്. അതിൻ്റെ എൻഡിൽ രണ്ടും ക്രോഷ്യോ ലേസ് അറ്റാച്ച് ചെയ്ത് ഓൾ ഓവർ മെഷീൻ എംബ്രോയ്ഡറി ചെയ്ത മനോഹരമായ ദുപ്പട്ടയാണ് ഇതിൻ്റെത്. ഈ ദുപ്പട്ടയ്ക്ക് അങ്ങനെ 2.40 നീളം വരും. നമുക്ക് 2 സൈഡിലൂടെ ഇട്ടാലും ഇതായിട്ട് കിടക്കും. ഇതിൻ്റെ ബോട്ടം സെയിം ടോണിൽ വരുന്ന സിൽക്ക് ബോട്ടമാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രൈസ് 1190, 1190. നമ്മളിപ്പോൾ ഇനി കാണുന്നത് ജോർജറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല ജോർജറ്റ്. ഇപ്പോൾ എല്ലാവരും തിരക്കി വരുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ്. മിക്കവാറും ആളുകളൊക്കെ തിരക്കി വരുന്നത് ജോർജറ്റ്. നല്ല ബോട്ടിൽ ഗ്രീൻ കളറിൽ 3 മീറ്റർ, അതാണ്ട് 2.80, 3 മീറ്ററോളം തന്നെ ലെങ്ത് വരുന്നുണ്ട്. നമുക്കൊരു 50 ഇഞ്ച് വരെ ലെങ്ത് കിട്ടുന്ന മെറ്റീരിയലായത്. വിഡ്ത്തും നല്ല ഒരു 46 വിഡ്ത്ത് വരുന്നതാണ്, 46ഓളം ജോർജറ്റ് മെറ്റീരിയലാണ്. അതിൻ്റെ നെക്കിൽ ക്രോസ് സ്റ്റിച്ചിൽ എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. ക്രോസ് സ്റ്റിച്ച് വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ല ഒരു പിങ്കും ഡാർക്ക് പിങ്കും ലൈറ്റ് പിങ്കും ഇതുണ്ട്. പിന്നെ ഒരു ഗോൾഡൻ കളറ് ലീഫിൻ്റെ ഡിസൈനുമായിട്ട് ക്രോസ് സ്റ്റിച്ച് വർക്ക് ചെയ്ത ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ ദുപ്പട്ട സെയിം ജോർജറ്റിൽ തന്നെ ഇതും 2.5 മീറ്റർ ലെങ്ത് ഉണ്ട്. ഇതാ നോക്കിക്കോ, 2.5 മീറ്റർ. ഇതിൻ്റെ 4 സൈഡിലും ക്രോഷ്യോ ലേസ് അറ്റാച്ച് ചെയ്ത് നമ്മുടെ യോക്കിൽ കൊടുത്ത അതേ ഡിസൈൻ തന്നെയാണ് ഓൾ ഓവർ ചെയ്തേക്കുന്നത്. ക്രോസ് സ്റ്റിച്ചിൽ ആ ഫ്ലവർ ഡിസൈനും ലീഫിൻ്റെ ഡിസൈനുമായിട്ട് ഫുൾ ചെയ്ത് നല്ല സ്റ്റൈലായിരിക്കും ഇത് സ്റ്റിച്ച് ചെയ്തൊക്കെ ഇടുമ്പോൾ. ഇതൊരു 4XL ആർക്ക് വരെ നമുക്ക് 3/4 സ്ലീവായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമായത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഇതിൻ്റെ ബോട്ടം സെയിം ടോണിൽ വരുന്ന സിൽക്ക് ബോട്ടമാണ്, PV ഫാബ്രിക് വരുന്നത്. ഇതിൻ്റെ ലൈനിങ്ങും ഇതിനകത്ത് തന്നെ ഉണ്ട്. ഒരു 4.5 മീറ്റർ വരുന്നതാണ് മൊത്തത്തിൽ. ലൈനിങ്ങും ബോട്ടവും കൂടെ വരുന്ന മെറ്റീരിയലായത്. ഇതിൻ്റെ പ്രൈസ് 1490, 1490. ഇനി അതിൻ്റെ അടുത്ത കളറ് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിനകത്ത് ഒരു ലൈറ്റ് പീച്ചും ഡാർക്ക് പീച്ചും കൂടെ വന്നിട്ടുള്ള മെഷീൻ എംബ്രോയ്ഡറി ചെയ്ത് ക്രോസ് സ്റ്റിച്ച് എംബ്രോയ്ഡറി ചെയ്ത മെറ്റീരിയലാണ്. ബ്ലാക്കിനകത്ത് പീച്ചും ഡാർക്ക് പീച്ചും ഒരു ലീഫിൻ്റെ ഡിസൈനിൽ ക്രോസ് ചെയ്തേക്കുന്നത് ഗ്രീൻ കളറിൽ ലീഫ് ഡിസൈൻ ചെയ്തേക്കുന്നു. 3 മീറ്റർ വരുന്ന ടോപ്പാണ്. ബോട്ടവും അതിൻ്റെ ലൈനിങ്ങും അതിനകത്ത് തന്നെ ഉണ്ട്. PV ഫാബ്രിക്കിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ ദുപ്പട്ട സെയിം ജോർജറ്റിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുള്ളായൊരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ 4 സൈഡിലും ക്രോഷ്യോ ലേസ് അറ്റാച്ച് ചെയ്ത് ഓൾ ഓവർ ഫ്ലവർ ഡിസൈൻ ചെയ്ത ദുപ്പട്ടയാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രൈസ് 1490, 1490. ഇനി നമ്മൾ അടുത്ത കാണുന്ന മെറ്റീരിയൽ ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ഒരു ഒലിവ് ഗ്രീൻ കളർ വരുന്ന മെറ്റീരിയലാണ്. നല്ല ജോർജറ്റ് പീസായത്. അതിൻ്റെ നെക്ക് ഡിസൈൻ ചെയ്തേക്കുന്നു. ഇതൊരു 2.25 മീറ്റർ ലെങ്ത് വരുന്ന മെറ്റീരിയലാണ്. അതിൻ്റെ യോക്കിൽ ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും പേളും എല്ലാം കൊണ്ട് ചെറിയ സീക്വൻസ് വർക്കും ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ലൈറ്റ് പീച്ച് കളറിലാണ് വർക്ക് ചെയ്തേക്കുന്നത്. ഈ ഷെയ്ഡിൽ തന്നെയുള്ള കളറും ഉണ്ട്. ഇതിൻ്റെ ദുപ്പട്ട സെയിം ടോണിൽ വരുന്ന ജോർജറ്റ് മെറ്റീരിയലാണ്. ഫുൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് മനോഹരമാക്കിയൊരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ 4 സൈഡിലും ക്രോഷ്യോ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മിഡിൽ പോർഷനിൽ ഈ ഒരു പീച്ച് കളറിൻ്റെ തന്നെ വർക്കാണ് ചെയ്തേക്കുന്നത്. ഫുൾ മെഷീൻ എംബ്രോയ്ഡറിയാണ് ചെയ്തേക്കുന്നത്. 2.5 മീറ്റർ ലെങ്തും നല്ല വിഡ്ത്തുമുള്ള ദുപ്പട്ടയാണ്. ഇതിൻ്റെ ബോട്ടം PV ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ്. ലൈനിങ്ങും കൂടെ ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രൈസ് 1750, 1750. ഞാൻ ഇന്നീ കാണിച്ച മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്യുക. ഞങ്ങളുടെ പേയ്മെൻ്റ് എല്ലാം ഗൂഗിൾ പേ വഴിയും അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോസ് എല്ലാം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ആയിട്ട് ഷെയർ ചെയ്ത് പരമാവധി ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.